ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് ബ്രോസ്റ്റഡ് ചിക്കൻ ആണ്. അപ്പോൾ നല്ല ഈസി ആയിട്ട് ഹോം മെയ്ഡ് ബ്രോസ്റ്റഡ് ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതുപോലെ തന്നെ എൻ്റെ jash.com എന്ന ചാനൽ ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ട് 4 പീസ് ആക്കിയതാണ്. അത് സ്കിന്നോട് കൂടിയിട്ട് എടുത്തിട്ടുള്ള ചിക്കനാണ്. ഇതിലേക്ക് കുറച്ച് ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് കാന്താരി, വെളുത്തുള്ളി ഇതുകൂടി അരച്ചെടുത്തതാണ്. അതിട്ട് കൊടുക്കുക. അപ്പോൾ കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളകായാലും മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് ഒനിയൻ പൗഡറും പിന്നെ കുറച്ച് ഗാർലിക് പൗഡറും ഇട്ട് കൊടുക്കുക. ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. അതൊന്ന് കൈവച്ച് പൊടിച്ചിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് 7 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഒരു ബാറ്റർ റെഡിയാക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 സ്പൂണ് പാൽപ്പൊടി, ഒരു സ്പൂണ് കോൺഫ്ലവർ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ നേരത്തെ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിന് കുറച്ച് ഉപ്പ് ആവശ്യമുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു തിക്കിലാണ് നമ്മൾ ബാറ്റർ റെഡിയാക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് ഓട്സും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൽ മുക്കിയിട്ടാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലോണം ലൂസായി പോകാൻ പാടില്ല. ഈ ഒരു തിക്കിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി വേറൊരു പ്ലേറ്റിൽ ഒരു 4 സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 സ്പൂണ് കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചിക്കന് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയെടുക്കുക. അപ്പോൾ ആ ചിക്കനിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും, അതൊക്കെ ഊറ്റിയെടുത്തിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ആ ചിക്കന് നമ്മൾ ഈ ആദ്യം ഉണ്ടാക്കിയ ബാറ്റർ ഉണ്ടല്ലോ അതിൽ നല്ലോണം മുക്കിയെടുക്കുക. എന്നിട്ട് ഈ പൊടിയിലേക്ക് മുക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ ചിക്കനും ഇതുപോലെ മുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ചിക്കന് നമുക്ക് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുക്കറാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നല്ലോണം ചൂടായിട്ടുണ്ട്. ആ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്കിതിന്റെ വിസിലൊക്കെ കുക്കറിന്റെ അടപ്പിന്റെ വിസിൽ മാറ്റി വെച്ചതിന് ശേഷം ഇത് അടച്ചു വെക്കുക. ഇനി ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറന്നെടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഈ കുക്കറിലാകുമ്പോൾ ഈ ആവിയിൽ തന്നെ നല്ലോണം വെന്ത് കിട്ടുകയും ചെയ്യും. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം അടച്ചു വെക്കുക. നമ്മൾ ഇടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എല്ലാ ഭാഗം ആക്കിയെടുക്കുക. പിന്നെ വേവ് എന്നുള്ള പ്രശ്നമൊന്നുമില്ല. ഈ കുക്കറിന്റെ എയറിൽ തന്നെ നല്ലോണം വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിത് ചിക്കൻ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റി വെക്കാം. അതുപോലെ തന്നെ നമ്മൾ ആക്കി വെച്ച ബാക്കിയുള്ള ചിക്കനും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രോസ്റ്റഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.